അസ്സലാമലൈക്കും. പൊന്നാരൻ്റെ എണ്ണികളെ നമ്മളെ വടകരക്കാരി താത്താക്ക് ഷാർജിലുണ്ട് ഒരു തട്ടുകട. പേരന്റെ മോഞ്ചാണ് താത്താസ് തട്ടുകട. നിങ്ങൾ ആരും അവിടെ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഇനിയൊന്ന് പോയി നോക്കണം. വടകര അങ്ങാടി കിട്ടുന്ന എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. മാണിക്കക്കല്ലുകളെ കേട്ടറിവിനേക്കാളും വലുതാണല്ലോ നമ്മളെ താത്താസിന്റെ രുചി. നമ്മളെ കല്ലുമ്മക്കാണ്ടി നച്ചപ്പത്തിന്റെ രുചിയൊന്ന് വേറെ തന്നെ മക്കളെ. നമ്മളെ പെരയിൽ കിട്ടുന്ന വടകര ഒട്ടുപത്തിലും മുന്നിപ്പത്തിലും നെയ്പ്പത്തിലും എന്നുകൊണ്ട് എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അവിടുത്തെ ബിരിയാണിനെ പറ്റി പറയുകയാണെങ്കിൽ കുട്ടൻ ബിരിയാണി ഉണ്ടല്ലോ, അതങ്ങോട്ട് തിന്നാല് മംഗലപ്പെരയിൽ ചോറ് വെച്ചൊരു ഫീലാണ്. നമ്മളെ നെയ്ച്ചോറും പോത്ത് എത്തിയതാണെങ്കിൽ അതിനെ പറ്റിയൊന്നും നമ്മൾ പറയണമെന്നല്ല പൊന്നാര മക്കളെ. അതൊക്കെ നിങ്ങൾ അങ്ങോട്ട് പോയി തന്നെ അറിയണം. നിങ്ങൾ സ്വീകരിച്ചാനാണെങ്കിൽ നമ്മളെ താത്തിയും മക്കളോട് റെഡിയാണ്. പറഞ്ഞാലും തീരാത്ത കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾ അങ്ങോട്ട് പോയി കണ്ടറിഞ്ഞ് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നീ നമ്മളെന്നെ അറിയിച്ചേ. പൊന്നാരൻ്റെ മുത്തുമണികൾ എവിടെയെന്ന് അറിയാതെ നിങ്ങൾ ബേജാറായി നട്ടത്തിരിയേണ്ടത് നമ്മളെ ഷാർജ ഫൈസൽ റോഡിലും നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ പിന്നിലായിട്ടാണ്. അപ്പം മറക്കാതെ പേരുകൾ മനസ്സിലവിടെ എഴുതി വെച്ചോളൂ. താത്താസ് തട്ടുകട.